ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം അജ്ഞാനതിമിരാന്ധസ്യ ഹരേ കൃഷ്ണ. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശാരിണേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മള് അധ്യായം 18 സെക്കൻഡ് പോർഷൻ ആയി. ശ്ലോകം 37 മുതലാണ് ഇന്ന് എടുക്കേണ്ടത്. ഇന്ന് കംപ്ലീറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. യത്തദഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. അപ്പോ ഇവിടെ ബുദ്ധിയെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത് അല്ലെ. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ എന്തൊക്കെയാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് ഓർമ്മയുണ്ടോ എല്ലാവർക്കും? എന്തിനൊക്കെ കുറിച്ചൊക്കെ പറഞ്ഞു നമ്മള്? ഹരേ കൃഷ്ണ. ദൃഢനിശ്ചയം. പിന്നെ എന്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്? 3 തരം യജ്ഞദാന തപസ്. ആർക്കൊക്കെ ദാനം എങ്ങനെയെല്ലാം ചെയ്യണമെന്ന് കുറെ കാര്യങ്ങൾ ഭഗവാൻ ഈ ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് തന്നെയാണെങ്കിലും എടുത്തു പറയുന്നുണ്ട്. ബുദ്ധി എങ്ങനെയുള്ളതാണ്, സാത്വിക് എങ്ങനെയുള്ളതാണ്, രാജസിക് അല്ലെ. ഇങ്ങനെ ഓരോന്നും ഭഗവാൻ എടുത്തെടുത്ത് പറഞ്ഞു. ഇനി ഇപ്പൊ പറയുന്നത് എന്താണ്? 37ാമത്തെ ശ്ലോകത്തില് എന്താണ് ഓരോ ഗുണത്തിലും ചെയ്യുന്നവരുടെ പ്രവൃത്തിയുടെ റിസൾട്ട് അത് എങ്ങനെ ഇരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമനിബന്ധനകൾക്കും വഴങ്ങേണ്ടതുണ്ട്. കർക്കശങ്ങളാണ് അവയെല്ലാം. വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വേണ്ടും വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്ന് ആരംഭിക്കുകയായി. അതായത് സാത്വികമായ ബുദ്ധിയുള്ളവരുടെ പ്രവൃത്തിയെ കുറിച്ചാണ്. അതായത് അങ്ങനെയുള്ള പ്രവൃത്തിയിൽ, അതായത് സാത്വിക് ആയിട്ടുള്ള പ്രവൃത്തി, സാത്വിക് രാജസിക് താമസിക് ഈ രീതിയിലും ഉണ്ട് പ്രവൃത്തികൾ അല്ലെ. അപ്പൊ സാത്വിക് ആയിട്ടുള്ളവര് തുടക്കത്തിൽ അവർക്ക് വിഷം പോലെ തോന്നും എന്നാണ് പറയുന്നത്. അതാണ് യത്തദഗ്രേ വിഷം ഇവ. അതായത് തുടക്കത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പരിണാമേ അമൃതോപമം. പരിണാമം അതായത് അതിന്റെ എൻഡെത്തുമ്പോ അത് അമൃത തുല്യമായിരിക്കും. അതാണ് സാത്വികമായിട്ടുള്ള ആളുകളുടെ പ്രവൃത്തിയുടെ അങ്ങനെയുള്ള ഒരു സുഖത്തിന്റെ, തത് സുഖം സാത്വികം അല്ലെ. സുഖം, ആ സുഖമാണ് സാത്വികമായിട്ടുള്ളത് എന്ന് പറയുന്നത്. അതായത് തുടക്കത്തിൽ യത്തദഗ്രേ വിഷമിവ, അത് വിഷം പോലെ. അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇസ്കോണിന്റെ ഇത് പാട്ടായി കഴിഞ്ഞപ്പോ നമുക്ക് രാവിലെ നേരത്തെ എഴുന്നേക്കണം. ഞാനൊക്കെ 3:30-3:45 തൊട്ട് എഴുന്നേക്കാൻ തുടങ്ങും. അപ്പൊ നമുക്ക് എന്താണ് രാവിലെ എണീക്കുക പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. എത്ര അലാറം അടിച്ചിട്ട് വേണം എഴുന്നേക്കാനായിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് എഴുന്നേക്കുക പറയുന്നത് നമുക്ക് തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എഴുന്നേറ്റ് ആ നേരത്ത് കുളിക്കുക അല്ലെ. അതൊക്കെ നമുക്ക് വളരെ പ്രയാസമുള്ള കാര്യമായിട്ട് തോന്നും. പക്ഷേ പരിണാമേ അമൃതോപമം. പിന്നെ എന്താണ്, നമുക്ക് ആ സമയത്ത് ഉറങ്ങാനാണ് ബുദ്ധിമുട്ട്. തുടക്കത്തിൽ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ആ സമയത്ത് ഉറങ്ങുക എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അതൊരു വിഷമായിട്ടുള്ള തോന്നലേ ഉണ്ടാവില്ല. ആ സമയത്ത് നമ്മൾ ആസ്വദിക്കുന്നത് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം, നമ്മൾ ഓരോ കാര്യത്തിനോടും റെസിപ്രോക്കേറ്റ് ചെയ്യുന്നത് അല്ലെ, അതൊക്കെ നമുക്ക് ആ വ്യത്യാസം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാല് നമ്മൾ ഈ ഒരു സാക്രിഫൈസ്, നമ്മുടെ ഈ ഒരു ബുദ്ധിമുട്ടല്ലാതായി മാറും. അതാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യത്നത്തിൽ
മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമ നിബന്ധനകൾക്കും വഴങ്ങേണ്ടതുണ്ട്. അപ്പൊ ഇത് എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നല്ല. കുറച്ച് റെസ്ട്രിക്ഷൻസ്, റൂൾസ്, റെഗുലേഷൻസ് പാലിച്ചു പോകേണ്ടതുണ്ട്. നമ്മൾ ഹരേ കൃഷ്ണയിൽ തന്നെ പറയും, നമ്മൾ രാവിലെ എഴുന്നേൽക്കണം, എഴുന്നേറ്റ് ഭഗവാന്റെ ആരതി ചെയ്യണം, അതുപോലെ നാമം ജപിക്കണം, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നാമം ജപിക്കണം, തുളസി ആരതി ചെയ്യണം. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതൊക്കെ എന്താണ്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടും അതുപോലെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് നിയന്ത്രിക്കും. നമ്മൾ ഭഗവാന് സേവനത്തിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്താണ്, പവിത്രീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ സ്വാഭാവികമായിട്ട് സാധിക്കും. ഇപ്പൊ ഇങ്ങനെയുള്ള നിയമ നിബന്ധനകൾക്ക് വഴങ്ങേണ്ടത് കൊണ്ടാണ് അത് എത്തദഗ്രേ വിഷം എന്ന് പറയുന്നത്. കർക്കശങ്ങളാണ് അവയെല്ലാം, വിഷം പോലെ കൈപ്പേറിയതാണ്. അപ്പൊ വളരെ ബുദ്ധിമുട്ടാണ്. രാവിലെ ഉറങ്ങി എഴുന്നേക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബദ്ധാത്മാവിന് വളരെ ബുദ്ധിമുട്ടാണ്. അവയെ വേണ്ടും വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയാവസ്ഥയിലെത്താം. അപ്പൊ നമ്മളത് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതീന്ദ്രിയമായ ആനന്ദം ആസ്വദിക്കാൻ കഴിയും. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്ന് ആരംഭിക്കുകയായി. അപ്പൊ നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഈ റൂൾസ് റെഗുലേഷൻസ് വല്ലാണ്ട് കർക്കശമായിട്ട് എടുക്കുന്നത് കൊണ്ടും നമ്മുടെ അത്രമാത്രം മനസ്സുകൊണ്ട് ഭഗവാനിൽ ഉറച്ചിട്ടില്ലാത്തത് കൊണ്ടും നമുക്കത് വിഷമായിട്ട്, അതായത് വളരെ ഡിഫിക്കൽട്ട് ഒരു പ്രോസസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ എപ്പോഴാണോ നമുക്കും ഭഗവാനായിട്ടൊരു ചെറിയൊരു കണക്ഷൻ നമുക്ക് വന്നു തുടങ്ങുന്നത്, അപ്പൊ തൊട്ട് നമ്മളത് ആസ്വദിക്കാൻ തുടങ്ങും. അതാണ് ജീവിതത്തിലെ അമൃത ആസ്വാദനം അന്ന് ആരംഭിക്കുകയായി എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സുഖം എന്താണ്? സാത്വികമായിട്ടുള്ള സുഖമാണ്. അത് തുടക്കത്തിൽ വിഷം പോലെ തോന്നുമെങ്കിലും പരിണാമത്തില് അമൃത് പോലെ ആയിരിക്കും എന്ന് പറയുന്നു. ഇനി എന്താണ് രാജസികമായിട്ടുള്ള സുഖം? വിഷയേന്ദ്രിയ സംയോഗാഗ്രേ മൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസംസ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാകും. രാജസമാണ് ഈ സുഖം. അപ്പൊ ഈ ഒരു സുഖമാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് എല്ലായിടത്തും കാണുന്ന ഒരു സുഖം എന്ന് പറയുന്നത്. ഈ ഒരു രാജസികമായിട്ടുള്ള സുഖമാണ്. നമുക്കറിയാം, ഒരു സൗഹൃദത്തിലാവട്ടെ, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിലാവട്ടെ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ വൈവാഹിക ജീവിതത്തിൽ, അല്ലെ, ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തിലാവട്ടെ, അല്ലെങ്കിൽ അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധത്തിലാവട്ടെ, ഒക്കെ ഉള്ളത് ഈ ഒരു സുഖമാണ്. അതായത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്താണ്, അതുകൊണ്ടാണ് പറയുന്നത് കൃത്യമായിട്ട്. ഈ ഒരു സുഖം മാത്രമാണ് നമുക്ക് ഈ ഭൗതിക ലോകത്ത് കാണാൻ പറ്റുക. അതായത് എങ്ങനെയുള്ള സുഖമാണ്? നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളോട് ചേരുമ്പോ തുടക്കത്തിൽ എന്താണ്? എത്തദഗ്രേ അമൃതോപമം, അല്ലെ, വളരെ സന്തോഷം നമുക്ക് തരും, അല്ലെ? നമ്മളൊരു സൗഹൃദത്തിലാകുമ്പോ, ഒരു നല്ലൊരു റിലേഷൻഷിപ്പിലാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ആ വ്യക്തിയോട് സംസാരിക്കുന്നത്. പക്ഷെ എപ്പോഴാണ് നമ്മൾ തെറ്റുന്നതെന്ന് പറയാൻ പറ്റില്ല. തെറ്റിക്കഴിഞ്ഞാൽ എന്താണ് വരുന്നത്? അത് വിഷമയമാകാണ്, അല്ലെ? പരിണാമേ വിഷം. അതാണ് രാജസികമായിട്ടുള്ള സുഖം. അപ്പൊ സാത്വികമായിട്ടുള്ള സുഖം എങ്ങനെയാണ്? തുടക്കത്തിൽ വിഷം. എന്തുകൊണ്ടാണ്? ആ റൂൾസ് റെഗുലേഷൻസ് പാലിക്കേണ്ടത് കൊണ്ട്. പക്ഷെ പരിണാമത്തിൽ അത് സന്തോഷമായിട്ട് മാറുക, അമൃത തുല്യമായിട്ട് മാറുകയാണ്, അല്ലെ? നമ്മൾ ആനന്ദം ആസ്വദിക്കുകയാണ്. പക്ഷെ രാജസികമായ സുഖം നേരെ ഓപ്പോസിറ്റ് ആണ്. തുടക്കത്തില് വളരെ അമൃത് പോലെ അത് നമുക്ക് സുന്ദരമായിട്ട് തോന്നും. പക്ഷെ പരിണാമേ വിഷം. അതിന്റെ അങ്ങേ അറ്റത്തെത്തുമ്പോൾ, അതായത് അത് കൂടുതൽ നമ്മൾ ആ ഒരു സുഖം ആസ്വദിച്ച് വരുമ്പോഴാണ് എല്ലാം തകിട് പൊടിയായി പൊട്ടിപ്പോകുന്ന രീതിയിൽ അത് വളരെ വിഷമയമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമാണ്, ഒടുവിൽ വിഷപ്രായമാവും. ഇത് രാജസികമായിട്ടുള്ള സുഖമാണ്. യദഗ്രേ ചാനുബന്ധേ ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോത്ഥം തത്താമസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം. അപ്പൊ എന്താണ് താമസികമായിട്ടുള്ള സുഖം? ഇതും നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളതായിരിക്കും ചെയ്യും. അതായത് നമ്മളിപ്പോ ഒരു ദിവസം ഒരുപാട് സമയം ഉറങ്ങുകയാണെന്ന് വിചാരിക്കാം. കുറെ സമയം നമ്മള് ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുകയാണ്, ഒരു 10-12 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ ഡള്ളായിരിക്കും. പിന്നെയും ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും, അല്ലെ? അന്നത്തെ ദിവസം നമുക്ക് അങ്ങനെ ഒരു ദിവസമേ കലണ്ടറിൽ ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും. കാരണം നമ്മൾ കുറെ അധിക സമയം ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നമ്മള് ആ ആലസ്യവും അങ്ങനെയൊക്കെ, അത് സുഖമാണോ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ സുഖം നമ്മൾ ആസ്വദിക്കുന്നില്ല, അല്ലെ? നമുക്ക് പിന്നെയും ഉറക്കം തൂക്കി നമ്മളൊരു ഉന്മേഷം ഇല്ലാത്തൊരു ലൈഫാണ് നമുക്ക് ആ സമയത്ത് അങ്ങനെ പോവുക, അങ്ങനെ കൂടുതൽ ഉറങ്ങിപ്പോയാൽ. അങ്ങനെയുള്ള അതുപോലെ, അതായത് ഇപ്പൊ മദ്യപാനികളായിട്ടുള്ളവര്, അവര് വിചാരിക്കുന്നു അവര് സുഖമാണ് അനുഭവിക്കുന്നതെന്ന്, പക്ഷെ അവർക്ക് ഒരിക്കലും സുഖം കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ അവര് പിന്നെയും മദ്യപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു അവർക്ക് അറിയില്ല, സുഖം എന്താണെന്ന് പോലും അറിയില്ലാത്തൊരവസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ താമസികമായ സുഖം എന്ന് പറയുന്നത്. അത് യദഗ്രേ ചാനുബന്ധേ ച, അതായത് അഗ്രത്തിലും ഇല്ല അവസാനത്തിലും ഇല്ല സുഖം. അതാണ് അങ്ങനെയുള്ള സുഖമാണ് താമസികമായിട്ടുള്ള. അതായത്
ആലസ്യം, മോഹാലസ്യം, എന്താ നിദ്ര, പ്രമാദം, ഇങ്ങനെ ഇതിൽ നിന്നുണ്ടാകുന്ന സുഖം. അത് എന്തോ ഒരു ചെറിയ സുഖം അവർ ആസ്വദിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണല്ലോ അവർ ആ വഴിക്ക് നീങ്ങുന്നത്. അപ്പോ ആ ഒരു സുഖമാണ് താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സുഖം 3 തരത്തിൽ പഠിച്ചു. സാത്വികമായിട്ടുള്ള സുഖം, അത് തുടക്കത്തിൽ എന്താണ്, വിഷം പോലെ തോന്നും, കാരണം റൂൾസ് റെഗുലേഷൻസ് പാലിക്കുന്നത് കൊണ്ട്. പക്ഷെ അവസാനം എത്തുമ്പോൾ നമ്മൾ അമൃത തുല്യമായിട്ടുള്ള സുഖമാണ് ആസ്വദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സാത്വികമായിട്ടുള്ള സുഖമായിട്ട് പറയുന്നു. രാജസികമായിട്ടുള്ള സുഖം തുടക്കത്തിൽ വളരെ സന്തോഷം തരുന്നത്, വളരെ ആനന്ദപ്രദമായിരിക്കും, നമുക്ക് അമൃത് പോലെ തോന്നും നമുക്ക്. പക്ഷെ അവസാനമാകുമ്പോൾ എന്താണ്, വിഷം പോലെയാണ് ഫീൽ ചെയ്യുക. പക്ഷെ താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത് അത് തുടക്കത്തിലാവട്ടെ ഒടുക്കത്തിലാകട്ടെ അതില് യഥാർത്ഥത്തിലുള്ള സുഖം അവർ അനുഭവിക്കുന്നില്ല. അങ്ങനെയുള്ള സുഖത്തെയാണ് താമസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ബ്രാഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരന്തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി. ഹേ ശത്രുഞ്ജയനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ ഈ 3 ഗുണങ്ങളിൽ ഏതാണോ മുന്നിട്ട് നിൽക്കുന്നത് അതിനനുസരിച്ചാണ് ഈ ബ്രാഹ്മണനാര്, ക്ഷത്രിയനാര്, ശൂദ്രനാര്, വൈശ്യനാര്, അല്ലെ, ഇതൊക്കെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത് ഈ ഗുണത്തെ അടിസ്ഥാനമാക്കിയാണ്. അല്ലാണ്ട് നമ്മളൊരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിച്ചവൻ എന്താ വിളിക്കുക, ബ്രഹ്മബന്ധു എന്നാണ് ഭഗവാൻ വിളിക്കാറുള്ളത്, ഒരിക്കലും ബ്രാഹ്മണനെ വിളിക്കാറില്ല. അപ്പോ ബ്രാഹ്മണനാവണമെങ്കിൽ അദ്ദേഹത്തിന് ഗുണം എന്തായിരിക്കണം, മിനിമം സാത്വികമായിട്ടുള്ള ഗുണമായിരിക്കണം, അല്ലെ. വിശുദ്ധ സത്വഗുണത്തിലാണ് ഒരു വൈഷ്ണവൻ ഇരിക്കുന്നത്, ബ്രാഹ്മണൻ സത്വഗുണത്തിലെങ്കിലും ഇരിക്കണം. പിന്നെ ക്ഷത്രിയൻ ഏത് ഗുണം ഉണ്ടാവുക, സ്വാഭാവികമായിട്ടും രാജസികമായിട്ട് ഉണ്ടാവുക. വൈശ്യൻ എന്ന് പറയുന്നത് ഈ 2 ഗുണം രാജസിക്കും താമസിക്കുമായിട്ടുള്ള ഗുണങ്ങൾ മിക്സ് ചെയ്താണ് വൈശ്യരും ശൂദ്രൻ എന്ന് പറഞ്ഞാൽ തമോ ഗുണത്തിൽ തന്നെ ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക. ശമോദമസ്തപശൗചം ശാന്തിരാർജവമേവ ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണവിശേഷങ്ങൾ. അപ്പൊ എന്താണ് ഒരു സത്വഗുണത്തിലുള്ള ആള്? നമ്മൾ പറഞ്ഞു ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇത് ഓരോരുത്തരുടെയും ഗുണത്തിനനുസരിച്ചാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്. അപ്പൊ ബ്രാഹ്മണന്റെ ക്വാളിറ്റീസ് ആണ് ഇവിടെ പറയുന്നത്. ആ വ്യക്തിക്ക് എന്തൊക്കെ ഗുണമാണ് ഉണ്ടാവുക? അദ്ദേഹം ശാന്തതയുള്ള വ്യക്തിയായിരിക്കും, ആത്മസംയമനം, അല്ലെ, നല്ല സെൽഫ് കൺട്രോൾ ഉള്ള വ്യക്തിയായിരിക്കും. അദ്ദേഹത്തിന് തപസ് ഉണ്ടാകും, വിശുദ്ധി ഉണ്ടാകും, ക്ഷമയുണ്ടാകും, സത്യസന്ധത ഉണ്ടാകും, ജ്ഞാനം നമ്മളിപ്പോ ഇവിടെ ഈ ഭഗവത്ഗീതയിലൂടെയൊക്കെ മനസ്സിലാക്കുന്ന ജ്ഞാനം, വിജ്ഞാനം രണ്ടും അദ്ദേഹത്തിന് ഉണ്ടാകും, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണവിശേഷങ്ങൾ എന്ന് പറയുന്നത്. ശൗര്യം, തേജോ, ധൃതിർദാക്ഷ്യം, യുദ്ധേ ചാപ്യപലായനം, ദാനമീശ്വരഭാവശ്ച, ക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. അപ്പൊ ക്ഷത്രിയരുടെ പ്രവൃത്തികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ നോക്കിയാണ് നമ്മളെ ഒരു വ്യക്തി ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു ക്വാളിറ്റീസ് ഒക്കെ അവരിലുണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് അവര് സർട്ടിഫിക്കറ്റില് ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ എന്ന് നോക്കിയിട്ടല്ലാന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ എന്തൊക്കെയാണ് ക്ഷത്രിയന്റെ ഗുണം പറയുന്നത്? അദ്ദേഹം പരാക്രമശാലിയായിരിക്കണം, ബലവാനായിരിക്കണം, നല്ല ദൃഢനിശ്ചയമുള്ള വ്യക്തിയായിരിക്കണം, നൈപുണ്യമുള്ള വ്യക്തിയായിരിക്കണം, യുദ്ധത്തിൽ ധൈര്യമുള്ള വ്യക്തിയായിരിക്കണം, ഔദാര്യം അതും ഉണ്ടാവണം ആ വ്യക്തിക്ക്, നേതൃത്വം, ഇവയൊക്കെയുള്ള ആളിനെയാണ് ക്ഷത്രിയൻ സ്വഭാവമുള്ള വ്യക്തി അല്ലെങ്കിൽ ഒരു ക്ഷത്രിയൻ എന്ന് പറയുന്നത്. ഇനി ആരാണ് വൈശ്യൻ? കൃഷി ഗോരക്ഷ വാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങൾ അത്രേ. ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. ഇപ്പോ നമ്മള് ഇപ്പൊ ബ്രാഹ്മണനായിട്ടുള്ള കുടുംബത്തിൽ ജനിച്ചിട്ട് നമ്മളൊരു ബിസിനസ്സുകാരനായിട്ടാണ് മാറുന്നതെങ്കിൽ നമ്മൾ എന്താണ്, ഏത് കാറ്റഗറിയിലാണ് നമ്മൾ വരിക? വൈശ്യരുടെ കാറ്റഗറിയിലാണ് വരിക, അല്ലെ. ഇവിടെ പറയുന്നു കൃഷി, ഗോരക്ഷ, വ്യാപാരം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് വൈശ്യർ എന്നാണ് പറയുന്നത്. അപ്പോ ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലുമാകുന്നു. അപ്പൊ നമ്മളിപ്പോ ഗവൺമെന്റ് സർവീസിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഏത് കാറ്റഗറിയിലാണ് നമ്മൾ വരിക? ശൂദ്രർ എന്ന കാറ്റഗറിയിലാണ് വരിക, അല്ലെ. അവരുടേത് അധ്വാനവും മറ്റുള്ളവർക്ക്
സർവീസ് ചെയ്യലുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാറ്റഗറൈസേഷൻ നോക്കിയാണോ നമ്മൾ ക്ഷത്രിയനാണോ അല്ലെങ്കിൽ ബ്രാഹ്മണനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നു. സ്വേ സ്വേ കർമ്മണ്യഭിരതഃ സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മണ നിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യനെ പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പോ നമ്മൾ എവിടെയാണോ ഇരുന്ന് നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് ആ ഒരു കർമ്മത്തിലൂടെ തന്നെ നമുക്ക് പരിപൂർണരാവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ഇനി ഭഗവാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് സ്വാഭാവികങ്ങളായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഭഗവാൻ കേൾക്കാനാ പറയുന്നത് അല്ലെ. ശ്രവണമാണ് ആദ്യത്തെ നമ്മുടെ ഭക്തിയുത സേവനത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. യത പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പോ ഭഗവാനെ ആരാധിച്ചാൽ മാത്രം മതിയല്ലേ. സർവജീവികളുടെയും പ്രഭവസ്ഥാനം, എല്ലാറ്റിന്റെയും പ്രഭവസ്ഥാനം ഭഗവാൻ നിന്നാണെന്ന് മനസ്സിലാക്കി, ഭഗവാൻ സർവവ്യാപിയാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ ആരാധിക്കുന്നതിൽ കൂടെ സ്വന്തം നിയതകർമ്മങ്ങൾ അല്ലെ, ഇത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഇതെന്റെ ഡ്യൂട്ടി ആണെന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പരിപൂർണതയിലെത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. ശ്രേയാൻ സുധർമ്മോ വിഗുണഃ പരധർമാ സ്വനുഷ്ഠിതാ സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്നായി കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അപ്പോ ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് അർജുനന്റെ കാര്യം എടുക്കാം. അർജുനൻ ആരാണ്? ഗുണം കൊണ്ടും ജന്മം കൊണ്ടും ഒക്കെ ക്ഷത്രിയനാണ് അല്ലെ. അർജുനൻ ക്ഷത്രിയ കാറ്റഗറിയിൽ പെടുന്ന ആളാണ്. അദ്ദേഹം എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ ഭഗവാനെ, എന്നെ എന്തിനാണ് ഇത്രയും ഘോരമായി യുദ്ധം ചെയ്യിപ്പിക്കുന്നതെന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അർജുനൻ ഇതൊക്കെ ഉപേക്ഷിച്ച് പോയി, എനിക്ക് ഇതൊന്നും വേണ്ട, ഞാൻ കാട്ടിൽ പോയിക്കോളാം, ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കാട്ടിൽ പോയി തപസ് ചെയ്യാൻ പറയുന്നത് ആരുടെ ഒരു ഇത് വരും? ബ്രാഹ്മണിക്കലായിട്ട് വരും അല്ലെ. ഒരു സന്യാസം സ്വീകരിക്കുന്നതിന്റെ ഒരു ഇത് വരും. ഇപ്പോ ക്ഷത്രിയന്റെ ജോലി ചെയ്യാതെ ഉത്കൃഷ്ടരാണ് ബ്രാഹ്മണരെങ്കിൽ പോലും അവരുടെ ജോലി ചെയ്യാന്ന് പറയുന്നത് ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ, ഇപ്പോ ഞാൻ ഒരു വേള നല്ലൊരു ബ്രാഹ്മണനായിട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഞാൻ എന്റെ നിയതകർമ്മം, അതായത് എന്നെ ഏത് കാറ്റഗറിയിലാണ് ഭഗവാൻ ഇട്ടിരിക്കുന്നത്, എന്റെ ഗുണത്തിനനുസരിച്ചാണ് ഞാൻ കാറ്റഗറി വരുന്നത് അല്ലെ. അതിലുള്ള ഇത് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും, അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല ഞാൻ എന്റെ ജോലി എങ്കിൽ പോലും, മറ്റൊരാളുടെ ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്യുവാണെങ്കിൽ പോലും അത് തെറ്റാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അന്യന്റെ കർമ്മം ഭംഗി ആയി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നത്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ അർജുനന്റെ ഒരു സ്വഭാവത്തിനനുസരിച്ച് അർജുനൻ യുദ്ധം ചെയ്യണം. അപ്പൊ ഓപ്പോസിറ്റിലുള്ളവർ കൊല്ലപ്പെടും. പക്ഷെ അതുകൊണ്ട് പാപം അനുഭവിക്കേണ്ടി വരില്ല. കാരണം അത് അർജുനന്റെ ഡ്യൂട്ടിയാണ്. അത് അർജുനൻ ചെയ്തേ മതിയാവുള്ളൂ. അല്ലാതെ അർജുനൻ ബ്രാഹ്മണനായിട്ട് ഒരു നല്ലൊരു ബ്രാഹ്മണനായി ഇരുന്നാൽ പോലും അർജുനന് അതുകൊണ്ട് പ്രയോജനം കിട്ടില്ല. പകരം അർജുനൻ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അതിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടാലും ആ ഒരു പാപം അർജുനന് ഏൽക്കേണ്ടി വരില്ല. അതാണ് ഇവിടെ ഭംഗിയായിട്ട് പറയുന്നത്. നമ്മള് മറ്റൊരാളുടെ കർമ്മം, അതായത് ബ്രാഹ്മണരുടെയോ അല്ലെങ്കിൽ ക്ഷത്രിയന്റെയോ, ഞാനിപ്പോ ശൂദ്ര കാറ്റഗറിയിലുള്ള ആളാണെങ്കിൽ ഞാനൊരു ബ്രാഹ്മണന്റെ ഡ്യൂട്ടി ഭംഗിയായിട്ട് ചെയ്യും, ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു കാര്യം കൊണ്ട് ഭഗവാൻ ഒന്നും നമുക്ക് ഒട്ടും പ്രോഗ്രസ് ചെയ്യാൻ പറ്റില്ല. അത് നെഗറ്റീവ് റിസൾട്ട് ആണ് നമുക്ക് തരിക. അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ല എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ നമ്മൾ ഏത് സ്വഭാവത്തിനനുസരിച്ചാണോ അങ്ങനെയുള്ള കർമ്മത്തിൽ നമ്മൾ ഏർപ്പെടണം. അങ്ങനെ ഏർപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പാപപ്രതികരണങ്ങൾ ഏൽക്കേണ്ടി വരില്ല എന്ന് പറയുന്നു. സഹജം കർമ്മ കൗന്ദേയ സദോഷമഭിനത്യജേത് സർവാരംഭാ ഹി ദോഷേന ധൂമേനാഗ്നിരിവാവൃതാഃ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പോ അഗ്നി എങ്ങനെയാണ് പുകയാൽ മൂടിയിരിക്കുന്നത്, അതുപോലെ നമ്മളെല്ലാം എന്താണ് ചെയ്യുന്നത്? പോസിറ്റീവായിട്ട് മാത്രമേ നമ്മൾ
ആരും പ്ലാൻ ചെയ്യുന്നുള്ളൂ ചെയ്യാൻ. ആരും നെഗറ്റീവിന് വേണ്ടി ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല അല്ലെ. പക്ഷെ എല്ലാ വർക്കിൽ എല്ലാറ്റിനകത്തും എല്ലാ ഉദ്യമത്തിനകത്തും ഏതെങ്കിലും ഒരു ദോഷങ്ങളാൽ മൂടപ്പെട്ടിരിക്കും. എങ്ങനെയാണോ അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് അതുപോലെ. അതുകൊണ്ട് നമുക്ക് അർഹിക്കുന്നതായ, അതായത് നമ്മൾ ചെയ്യേണ്ടതായ ജോലി ചെയ്യുന്നതിൽ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചാലും എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടായാൽ പോലും ആ ഒരു ജോലി നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ തെറ്റാണ് ചെയ്യുന്നത്, അതായത് നമ്മൾ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ ചെയ്തു തന്നെ ആവണം. അത് അഗ്നി, അതായത് അഗ്നിയെ പുകയോട് മൂടിയിരിക്കുന്നതിനോട് ഉപമിച്ചിരിക്കുന്നു അല്ലെ. നമ്മൾ നമ്മുടെ ഓക്യുപേഷണൽ ഡ്യൂട്ടി ചെയ്യുന്നതിൽ എന്തെങ്കിലും പിഴവുകൾ ദോഷങ്ങൾ സംഭവിച്ചാലും പ്രശ്നമില്ല, നമ്മളത് തുടർന്ന് പോരണം. അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പൊ ആത്മസംയമനം നേടിയവൻ അല്ലെ, നമ്മള് മൈൻഡ് കൺട്രോൾ, സെൽഫ് കൺട്രോൾ നേടിയിട്ടുള്ള ഒരു വ്യക്തി, അനാസക്തൻ ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാത്ത വ്യക്തി, ഭൗതിക സുഖങ്ങളെ എല്ലാം അവഗണിച്ചവൻ, അതായത് ഈ സുഖങ്ങളെ ഒന്നും കിട്ടുന്നതിനെ ആസ്വദിക്കുക എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ റിജക്ട് ചെയ്യണം എന്നല്ല ഇവിടെ പറയുന്നത്. സുഖഭോഗങ്ങളൊക്കെ ഭഗവാൻ നമുക്ക് കടന്നു പോകാൻ തരുന്ന ഒരു ഇത് മാത്രമാണ്. അതിലൊന്നും ആസക്തി ഇല്ലാതെ, അറ്റാച്ച്മെന്റ് ഇല്ലാത്ത ഒരു വ്യക്തി എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി പരിത്യാഗത്തിലൂടെ, ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കും. ആ വ്യക്തിക്ക് ഒരു മുക്താത്മാവായി മാറാൻ സാധിക്കും. ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാത്തത് കൊണ്ട് സുഖം വേണം അല്ലെങ്കിൽ ദുഃഖത്തിൽ വിഷമം അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തി, ആ വ്യക്തിക്ക് പെട്ടെന്നൊരു മുക്താത്മാവായി മാറാൻ സാധിക്കും. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാം. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം, എന്നിൽ നിന്നതറിയുക. അപ്പോ ഇനി ഈ നിലയിലെത്തിയ വ്യക്തി, ഏത് നിലയിലെത്തിയ വ്യക്തിയാണ്? ഇവിടെ നേരത്തെ പറഞ്ഞ ഈ നിലയിലെത്തിയ വ്യക്തിയാണ്, അതായത് ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളൊക്കെ അവഗണിച്ചവനുമായിട്ടുള്ള ഒരു വ്യക്തി. അങ്ങനെയുള്ള വ്യക്തി അങ്ങനെയുള്ള ഒരു നിലയിൽ എത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പുകാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഭഗവാൻ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാണ്. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാൻ ത്യക്ത്വാ രാഗദ്വേഷൗ വ്യുതസ്യ ച വിവിക്തസേവീ ലഘ്വാശീ യതവാക്കായ മാനസഃ ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജയനസ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും വിദ്യാഹങ്കാരം ബലത്തെക്കുറിച്ചുള്ള മതം മിഥ്യാഭിമാനം കാമം ക്രോധം ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് അല്ലെ, ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ച് ഭോഗവിഷയങ്ങളെ ത്യജിച്ച് അല്ലെ, നമ്മളെ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കാൻ വേണ്ടിയുള്ള ഭോഗവിഷയങ്ങളെ ത്യജിച്ച് രാഗദ്വേഷങ്ങൾ, എന്താണ് രാഗദ്വേഷങ്ങൾ? ഇഷ്ടം അനിഷ്ടം അല്ലെ, സുഖം ദുഃഖം, ഇതൊക്കെ എന്താണ്? രാഗദ്വേഷങ്ങളാണ്. അങ്ങനെ ഒന്നും തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച്, അതായത് നമ്മള് അധികം ജനസംഘം പാടില്ല, അതായത് അസത്തായിട്ടുള്ള ആളുകളുമായിട്ട് നമ്മൾ അറ്റാച്ച്മെന്റ് ആവാതെ ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കണം. അതാണ് വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി. നമ്മള് ധ്യാന യോഗ എന്ന് പറയുന്ന ഒരു അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, അമിത ആഹാരം പാടില്ല, എന്നാൽ തീരെ കഴിക്കാതിരിക്കാനും പാടില്ല അല്ലെ, കൃത്യാഹാരം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം മനസ്സ് വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും വിദ്യാഹങ്കാരം ബലത്തെക്കുറിച്ചുള്ള മതം മിഥ്യാഭിമാനം കാമം ക്രോധം ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വബോധം. എന്താണ് തെറ്റായ അതീശത്വബോധം? ഇതൊക്കെ എന്റേതാണ്, ഞാനാണ് ഇതിന്റെ ഒക്കെ ഉടമസ്ഥൻ എന്നുള്ള ഒരു തോന്നലാണ് തെറ്റായ അതീശത്വബോധം എന്ന് പറയുന്നത്. ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു.
ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. അപ്പോ അത്തരത്തില് അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തി, ഭൗതിക സുഖഭോഗങ്ങളിലോടൊന്നും അറ്റാച്ച്മെന്റ് ഇല്ലാത്ത ഒരു വ്യക്തി എങ്ങനെയാണ് ബ്രഹ്മപദത്തിൽ എത്തുന്നത് എന്നാണ് കഴിഞ്ഞ 3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞത്. ആ വ്യക്തി വിജന സ്ഥലത്തിരുന്ന് യാതൊന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ ആഹാരമൊക്കെ നന്നേ ചുരുക്കി ധ്യാനയോഗത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ബ്രഹ്മപദം പോകാൻ സാധിക്കും. ഇനി എന്താണ് ഒരു ബ്രഹ്മപദത്തിൽ എത്തിയ ഒരാളിന്റെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഈ ഒരു ശ്ലോകം കേട്ട് കഴിഞ്ഞാൽ ആരും ഭക്തിയിലേക്ക് വരില്ല അല്ലെ. നമ്മള് എല്ലാവരും പറയും, എന്താ പറയുക, ഒരു വികാരം ഇല്ലാത്ത വ്യക്തിയായിട്ട് നമുക്ക് ഈ ഒരു ശ്ലോകം കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ്. അപ്പൊ അയാള് ഒരു അൺടച്ച്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്ന എല്ലാവർക്കും എന്താ വേണ്ടത്? സുഖവും സന്തോഷവും ആസ്വദിക്കുകയാണ് വേണ്ടത് അല്ലെ. അപ്പൊ അവർക്ക് ഒരിക്കലും ഈ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അറസ്റ്റ് പോലെയാണ് തോന്നുന്നത്. പക്ഷെ ആക്ച്വലി ഇതെന്താണ്? ഇത് അറസ്റ്റിൽ നിന്നുള്ള മുക്തിയാണ് ശരിക്കും ഇതല്ലേ. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ വന്ന് ഇവിടെ അറസ്റ്റ് ചെയ്തവർക്കാണ് ഒരുപാട് ആസ്വദിക്കാനും സന്തോഷം അനുഭവിക്കാനും സങ്കടത്തിൽ ദുഃഖിക്കാനും ഒക്കെ ഉള്ളത്. പക്ഷെ ഈ പറയുന്ന ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത് അത് ഭഗവാനുമായിട്ട് ഉള്ള ഒരു കണക്ഷൻ തന്നെയാണ് അല്ലെ. അങ്ങനെയുള്ള കണക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. അയാളെ ഒന്നും ബാധിക്കില്ല, ഒരു പ്രശ്നങ്ങളും അയാളെ ബാധിക്കില്ല. അയാൾക്ക് ദുഃഖങ്ങളില്ല, അയാൾക്ക് ആഗ്രഹങ്ങളില്ല, എന്തെങ്കിലും നേടണം എന്ന് ആഗ്രഹമില്ല. കാരണം എന്തുകൊണ്ടാണ്? എന്ത് നേടാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്? ഈ ഭൗതിക ലോകത്ത് എന്ത് നേടിയാലും അതെന്താണ്? നശിച്ചു പോകുന്നതാണ്. പക്ഷെ ഒരിക്കലും നശിക്കാത്ത ഒരു കണക്ഷൻ ഭഗവാനുമായിട്ടുള്ള പരമാനന്ദത്തിലാണ്. അയാൾ പരമാനന്ദം അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആനന്ദം കംപ്ലീറ്റ്ലി ഈ ഒന്നിലായി മാറിക്കഴിഞ്ഞു, പരമാത്മ സാക്ഷാത്കാരത്തിലായി കഴിഞ്ഞു. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ഒന്നിനോടും അദ്ദേഹത്തിന് ആഗ്രഹമില്ല, ഇതൊന്നിലും അയാൾക്ക് ദുഃഖവും ഇല്ല. എല്ലാവരോടും ഒരുപോലെയാണ് അയാൾക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ്? എല്ലാവരുടെ ഉള്ളിലും ഭഗവാനാണുള്ളത്, എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് അല്ലെ. ഓരോരുത്തരും ഓരോ പ്രകൃതി ഗുണത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഓരോരോ പ്രവർത്തികൾ ചെയ്യുന്നു എന്നല്ലാതെ ആരും ജീവാത്മാവ് എന്ന തലത്തിൽ ആർക്കും ഒരു കർമ്മങ്ങളും ഇല്ല. എല്ലാവർക്കും ഒറ്റ കർമ്മേ ഉള്ളൂ, ഭഗവാന്റെ സേവകനുള്ള കർമ്മം. അപ്പൊ ആ ഒരു രീതിയിലാണ് ആ വ്യക്തി എല്ലാവരെയും കാണുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ സർവ്വഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ആ വ്യക്തി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. ഭക്ത്യാ മാമപി ജാനാതി യാവാന്യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വദോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. നമ്മള് ഭക്തി യോഗ എന്നുള്ള 12ാമത്തെ അധ്യായത്തിലൊക്കെ മനസ്സിലാക്കിയ അതേ കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് സത്യം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം പുറമെ ഒരാളോട് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആരാധ്യനായിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല. അവർ പറയും 33 കോടി ദേവന്മാരുണ്ട്, അവരൊക്കെ ആരാധിക്കപ്പെടേണ്ടവരാണ് എന്നൊക്കെ പറയും അല്ലെ. പക്ഷെ അവരെ നമ്മൾ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. കാരണം എന്തുകൊണ്ടാണ്? ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ സാധിക്കൂ. അപ്പൊ നമ്മൾ എത്ര ആളുകളോട് ഭഗവാനെ കുറിച്ച് പറഞ്ഞാലും അവർ ഉൾക്കൊള്ളില്ല. കാരണം അവർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നില്ലാത്തിടത്തോളം കാലം അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നാഹം പ്രകാശ സർവസ്യ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. ഭഗവാൻ എല്ലാവർക്കും പ്രകാശിതനാവില്ല. ആർക്ക് മാത്രമേ പ്രകാശിതനാവുള്ളൂ? ഭക്തിയുടെ സേവനം കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, ഭഗവാനെ ആരാധിക്കാൻ ശ്രമിക്കുന്ന ഭക്തന്മാർക്കാണ് ഭഗവാൻ ആരാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുമ്പോൾ അങ്ങനെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിപ്പോകാനും സാധിക്കും. സർവകർമാണ്യപി സദാ കുർവണോ മദ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഇപ്പോ ഭഗവാനെ മാത്രം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തോട്ടെ. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഒരു ചെരുപ്പ് കുത്തിയുടെ കഥയും ഒരു സന്യാസിയുടെ കഥയും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത്
അവരൊക്കെ, അതായത് സന്യാസി, ബ്രാഹ്മണൻ, ഇവരൊക്കെ എന്താണ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് അല്ലെ. അപ്പൊ ഒരു തവണ നാരദ ബ്രഹ്മർഷി കണ്ടു, എല്ലാവരും കണ്ടു. ആ ഒരു കാലഘട്ടത്തിലൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ആളായിരുന്നിരിക്കണം നാരദ ബ്രഹ്മർഷി. അപ്പൊ ചെരുപ്പ് കുത്തി ചോദിക്കുന്നു, ഞാൻ എപ്പോഴാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാമെന്ന് ചോദിക്കണം. അതുപോലെ സന്യാസിയും ചോദിക്കുന്നു അതേ കാര്യം, അതായത് വൈകുണ്ഠത്തിൽ പോകാൻ സാധിക്കുമല്ലോ നാരദ ബ്രഹ്മർഷിക്ക്. അപ്പൊ ഒന്ന് കണ്ടാ ചോദിക്കണം. അപ്പൊ ഒരു ദിവസം നാരദ ബ്രഹ്മർഷി പോകുമ്പോ ദ്വാരപാലകർ പറഞ്ഞു, കുറച്ചു നേരം വെയിറ്റ് ചെയ്യൂ, ഭഗവാൻ ഒരു തിരക്ക് പിടിച്ച പണിയിലാണെന്ന്. കുറച്ച് കഴിഞ്ഞ് കയറി കഴിഞ്ഞിട്ട് നാരദ ബ്രഹ്മർഷി ചോദിക്കുകയാണ് എന്താണ് ചെയ്യുന്നത് എന്ന്. അപ്പൊ പറഞ്ഞു, ഒരു സൂചിക്കുഴയിലൂടെ ഞാൻ ആനയെ കയറ്റുകയാണ് ചെയ്യുന്നത് എന്ന്. അപ്പൊ നാരദ ബ്രഹ്മർഷി പറഞ്ഞു, എന്നെ കളിയാക്കുവാണോ ഭഗവാനെ? അല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു ഏൽപ്പിച്ച കാര്യമൊക്കെ ഭഗവാനോട് പറഞ്ഞപ്പോ പറഞ്ഞു, നീ ഈ കാര്യം അവരോടൊക്കെ പോയി പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ ആരാണ് എന്റെ അടുത്ത് ആദ്യം എത്തുക? അപ്പം ഭഗവാൻ പറയുന്നുണ്ട്, ചെരുപ്പ് കുത്തിയാണ് ആദ്യം എത്തുക എന്ന് ഭഗവാൻ പറയുന്നുമുണ്ട്. അപ്പോ അവിടെ ചെന്നിട്ട് ഇവരോടൊക്കെ പറയുമ്പോൾ അവരാരും വിശ്വസിക്കുന്നില്ല. നിങ്ങൾ എന്നോട് കള്ളം പറയാണ്, നാരദ ബ്രഹ്മർഷി കള്ളം പറയാണ്, ഒരിക്കലും ഭഗവാൻ സൂചിക്കുഴയിലൂടെ ആനയെ കയറ്റുക എന്നുള്ള പ്രവൃത്തി ചെയ്യില്ല, ഭഗവാൻ തിരുമണ്ടനല്ലല്ലോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ പക്ഷേ ചെരുപ്പ് കുത്തിയുടെ അടുത്ത് പോയപ്പോ ചെരുപ്പ് കുത്തി പറഞ്ഞത്, ഭഗവാൻ എന്താ ചെയ്യാൻ സാധിക്കാത്തത്? ഇത്രയും വലിയ അരയാലിന്റെ വൃക്ഷം, ഒരു കുഞ്ഞ് അരയാൽ വിത്ത് അല്ലെ, അത് കടുക് മണിയോളമാണ് അരയാൽ വിത്ത്. നമ്മൾ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കായിന്റെ ഉള്ളിൽ 1000 വിത്തുള്ള തരത്തിലാണ് ആ ഒരു അരയാൽ വൃക്ഷത്തിന്റെ കായ ഇരിക്കുന്നത്. അപ്പൊ അത്രയും കുഞ്ഞ് കടുക് മണി പോലത്തെ ആ ഒരു അരയാൽ വിത്തിനകത്ത് ഒരു അരയാൽ വൃക്ഷത്തെ സൂക്ഷിക്കാൻ ഭഗവാന് സാധിക്കുമെങ്കിൽ സൂചിക്കുഴയിലൂടെ ആനയെ കടത്താൻ ഭഗവാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ എന്ന് പറയുന്നു ചെരുപ്പ് കുത്തി. അപ്പൊ അതാണ് ഭഗവാൻ, അതായത് നമ്മൾ ഏത് പ്രവൃത്തി, ചെരുപ്പ് കുത്തിയാണെന്ന് പറഞ്ഞ ഭഗവാൻ അദ്ദേഹത്തെ റിജക്ട് ചെയ്യുക അല്ലെങ്കിൽ താഴ്ത്തി വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഏത് തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഇപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ ഭഗവാനെ ആശ്രയിക്കുന്ന ഒരു ഭക്തനെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അപ്പൊ നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഭഗവാനാണ് നമുക്ക് കേവല ആശ്രയം എന്നുള്ള ഒരു ബോധ്യം നമുക്ക് ഉണ്ടാവണം. ചേതസാ സർവകർമാണി മയി സംന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ എല്ലാ കർമ്മങ്ങളും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ ആശ്രയിക്കണം. അങ്ങനെ ഭഗവാന്റെ സംരക്ഷണത്തിൽ സദാ നമ്മൾ ഇരിക്കണം. നമ്മൾ എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കണം. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമയത്തും ഭഗവാനെ ഓർക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും, ആരാണ് ഭഗവാൻ എന്നുള്ള പരിപൂർണ ബോധവും നമുക്കുണ്ടായിരിക്കണം. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അത ചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഇവിടെ ഭഗവാൻ അർജുനോട് ക്ലിയർ ആയിട്ട് പറയാണ്, എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ഇപ്പോ ഭഗവാനെ കുറിച്ച് ബോധവാനായിട്ടിരിക്കുക, ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ക്ലേശങ്ങളെയും നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഞാൻ ഈ ശരീരമാണെന്നുള്ള ബോധത്തോടു കൂടി അല്ലെ, അങ്ങനെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭഗവാന്റെ ഇഷ്ടം നോക്കാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിച്ചാൽ നാശമാണ് ഫലം. ഇവിടെ എന്താ ഭഗവാൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? അർജുനോട് പല ആവർത്തി ഭഗവാൻ പറഞ്ഞു അല്ലെ, തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ അല്ലെ. ഭഗവാൻ അർജുനോട് യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. യുദ്ധം ചെയ്യാതിരിക്കാനാണ് അർജുനൻ ഓരോ എക്സ്ക്യൂസ് ചോദിച്ചുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, എന്നെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, എന്നെ മാത്രം ആശ്രയിച്ച് ഇരുന്നാൽ നിനക്ക് എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മുക്തനാവാൻ സാധിക്കും. അതിനെയൊക്കെ ഓവർകം ചെയ്യും. ഒരിക്കലും ഇവിടെ ഭഗവാൻ അതിജീവിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. ഒരിക്കലും നിനക്ക് ക്ലേശങ്ങൾ വരില്ല എന്ന് ഭഗവാൻ പറയുന്നില്ല കേട്ടോ. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. ഒരു ക്ലേശങ്ങളും നമുക്ക് വരില്ല എന്ന് ഭഗവാൻ എവിടെയും പറയുന്നില്ല. അപ്പൊ അതാണ് നമ്മൾ ഭക്തന്മാർക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹം. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പ്രോബ്ലംസിനെ ഓവർകം ചെയ്യാണ് ചെയ്യുക. ചിലര് ചോദിക്കും, നീ ഭക്തി ചെയ്യുന്നില്ലേ, പിന്നെ എന്താ നിനക്ക് ഇത്രയും പ്രോബ്ലംസ് വരുന്നത്? പക്ഷെ ഭഗവാൻ എവിടെയും പറയുന്നില്ല ഭക്തന്മാർക്ക് പ്രോബ്ലംസ് വരില്ല എന്ന്. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാൻ കൊടുക്കുന്നത് അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവാണ്. അപ്പൊ എല്ലാ ക്ലേശങ്ങളെയും ഓവർകം ചെയ്യാൻ ഭഗവാനെ ആശ്രയിച്ചത് കൊണ്ട് തന്നെ സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഞാൻ ഈ ശരീരമാണെന്ന് വിചാരിച്ച് ഞാൻ എന്റെ ഇഷ്ടത്തിന് പ്രവർത്തിച്ചാൽ എന്താണ്? നാശമായിരിക്കും ഫലം എന്ന് ഭഗവാൻ പറയുന്നു.
യദഹങ്കാരമാശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ നിത്യേഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. നയോത്സ്യ അല്ലെ, ഭഗവാൻ പറയാണ്, നീ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. ഇപ്പോ അർജുനന്റെ സ്വഭാവം എന്താണ്? ക്ഷത്രിയ ക്വാളിറ്റിയാണ് അർജുനൻ അല്ലെ. അപ്പൊ ആ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഈ യുദ്ധം ചെയ്തില്ലെങ്കിൽ വേറൊരു തരത്തിൽ യുദ്ധം ചെയ്യേണ്ടി വരും. അപ്പോ അത് പക്ഷെ എന്തായി പോകും? സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ് ആവുക. അപ്പോ അതെന്താണ്? ഇപ്പൊ വഴിപിഴച്ചു പോകുന്ന അതാണ് പറയുന്നത്. അതായത് നമ്മൾ എന്താണോ ചെയ്യാൻ വിധിക്കപ്പെട്ടിട്ടുള്ളത് അത് നമ്മൾ ചെയ്തന്നെ മതിയാവുള്ളൂ. പക്ഷെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ, ഭഗവാനെ ഓർത്തുകൊണ്ട്, ഭഗവാന് വേണ്ടി, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നമ്മള് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. അല്ല എങ്കിൽ നമ്മൾ വഴിപിഴച്ചു പോകും എന്നാണ് പറയുന്നത്. നമ്മള് സ്വഭാവം കൊണ്ട്, ക്ഷത്രിയനാണ് അർജുനൻ, അതുകൊണ്ട് നീ യുദ്ധത്തിൽ ഏർപ്പെടേണ്ടതായിട്ട് വരും. അതാണ് അർജുനന്റെ സ്വഭാവം. അതുകൊണ്ട് ഇപ്പൊ നീ യുദ്ധം ചെയ്യാതെ ഇരുന്നത് കൊണ്ട് പ്രയോജനമില്ല, നീ വഴിപിഴച്ചു പോകും എന്നാണ് പറയുന്നത്. യുദ്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് അർജുനന്റെ വിധിക്കപ്പെട്ട കർമ്മമാണ്. സ്വഭാവജേന കൗന്ദേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ വശോപി തത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പോ ഭഗവാൻ പറയുന്നു യുദ്ധം ചെയ്യൂവെന്ന്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയുന്നു, എനിക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, ഒന്നും വേണ്ട എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ നീ സ്വാഭാവികമായിട്ട് നിന്റെ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി നീ അത് ചെയ്യേണ്ടി വരും. നീ എന്റെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു മാറിയാൽ എന്താണ്? നിനക്ക് നാശമായിരിക്കും ഫലം. അപ്പൊ സ്വാഭാവികമായിട്ട് നിനക്കത് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഭഗവാന്റെ ആജ്ഞയാണ് ഇപ്പോ യുദ്ധം ചെയ്യാന്നുള്ളത്. അതിനുവേണ്ടി ഭഗവാൻ പ്രേരിപ്പിക്കുകയാണ് അർജുനനെ ഇവിടെ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഒരു സുന്ദരമായ ഒരു ശ്ലോകമാണ്. എല്ലാവരും പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. നമുക്ക് എപ്പോഴും ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഈ ഒരു ശ്ലോകം പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താണ് ശരിക്കും? ഭഗവാൻ ഒരു ബ്രേക്ക് പോലെയാണ്. ഒരു വണ്ടിയില് ഒരു ഡ്രൈവർ അല്ലെ, ഒരു വണ്ടിയുണ്ട്. ആ വണ്ടിയാണ് നമ്മുടെ ശരീരം. കാറ്, നമുക്കൊരു കാറ് പറയാം. ആ കാറ് നമ്മുടെ ശരീരമാണെങ്കിൽ അതിലൊരു ഡ്രൈവർ ഉണ്ട്. അതാരാണ്? ജീവാത്മാവാണ് അല്ലെ. ജീവാത്മാവാണ് ഡ്രൈവർ. ഈ ഡ്രൈവറിനെ ആരാ കൺട്രോൾ ചെയ്യുന്നത്? ഈ ബ്രേക്ക് അല്ലെ. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മള് സ്പീഡ് ബ്രേക്കർ ഉണ്ട്. അതുപോലെ എന്താ പറയാ, സ്പീഡ് ബ്രേക്കറും ഉണ്ട്. നമ്മുടെ കാലിൽ ഒരു ബ്രേക്ക് ഉണ്ട് അല്ലെ. നമ്മൾക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഒരു ബ്രേക്ക് ഉണ്ടാവും. പിന്നെ സ്പീഡ് കൺട്രോളറും ഉണ്ടാവും അല്ലെ. ഇതാരാണ്? ഭഗവാനാണെന്നാ പറയുന്നത്. പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ, എങ്ങനെയാണോ ഒരു യന്ത്രം വർക്ക് ചെയ്യുന്നത് അതുപോലെ സ്ഥിതി ചെയ്യുന്ന യന്ത്രത്തിൽ എന്ന പോലെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഒരു ജീവാത്മാക്കൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതാണ് ഈ ഒരു ശ്ലോകം എല്ലാവരും ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. ഈശ്വര സർവഭൂതാന ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇപ്പോ അർജുനനോട് ഭഗവാൻ പറയാണ്, പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനെ, പരമപുരുഷനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സ്വയം കീഴടങ്ങൂ അല്ലെ, ആത്മസമർപ്പണം ചെയ്യൂ. അദ്ദേഹത്തിന്റെ, അതായത് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നിനക്ക് പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചു അല്ലെ. ഭഗവാൻ, നമ്മളിപ്പോ ഒരു അമ്മയോ അച്ഛനോ ഒക്കെ നമുക്ക് ഉപദേശം തരുന്നത് പോലെ നമ്മൾ ഇതിനെ, അതായത് ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ എനിക്കും പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വിശിഷ്ടമായ ജ്ഞാനമൊക്കെ നിനക്ക് പറഞ്ഞു തന്നു. എന്നെ ആശ്രയിച്ച് എനിക്ക് സമർപ്പണം ചെയ്തുകൊണ്ട് നീ നിയതമായ കർമ്മം ചെയ്യൂ അല്ലെ. നിന്റെ സ്വഭാവം കൊണ്ട് നീ യുദ്ധം ചെയ്യേണ്ടവനാണ്. അതുകൊണ്ട് നിനക്ക് ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാലും നിനക്ക് യുദ്ധം ചെയ്തേ മതിയാവൂ.
അതുകൊണ്ട് ഞാൻ പറയാണ് നീ യുദ്ധം ചെയ്യാ, ഇനി ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ നീ വഴി പിഴച്ചു പോകും. ഇതൊക്കെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് അവസാനം പറയാണ്, ഇനി നിനക്ക് എന്താണ് നിനക്ക് സൗകര്യം നീ ആലോചിച്ചിട്ട് നീ ചെയ്തോ, നിനക്ക് ഹിതം തോന്നുന്നത്, നിനക്ക് എന്താണോ ഇഷ്ടമുള്ളത് നീ ചെയ്തോ. നമ്മള് കുട്ടികളെയൊക്കെ ശാസിക്കും അല്ലെ, നമ്മള് കുട്ടികളോട് പറയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇനി നീ എന്തോ ചെയ്യ്, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് പറയും അല്ലെ. അതുപോലെ ഭഗവാൻ അർജുനോട് പറയാണ് ഇവിടെ, ഞാൻ ഇത്ര വരെ പറഞ്ഞു തരാനുള്ളതൊക്കെ പറഞ്ഞു തന്നു, ഇനി നീ നിനക്ക് ഇഷ്ടമുള്ളത് പോലെ ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ നീ ചെയ്തോളൂ എന്ന് പറയാണ് അർജുനനോട്. ഇനി ഭഗവാൻ നിർത്തിയിട്ടില്ല, അടുത്തും പറയാണ്. അത് ഭയങ്കര രസാണ് ഇനി പറയുന്നത്. സർവഗുഹ്യതമം ഭൂയ ശൃണുമേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. ഇപ്പോ നമ്മള് ശരിക്കും എനിക്ക് ഈ ഒരു ശ്ലോകത്തിന്റെ ഈ 63-ാമത്തെ ശ്ലോകം, ഈ 63-ാമത്തെ ശ്ലോകത്തില് നമ്മളിപ്പോ ചിലപ്പോൾ നമ്മുടെ കുട്ടികളോടൊക്കെ ആ ഭഗവാന്റെ ഒരു ക്വാളിറ്റി നമുക്കൊക്കെ കിട്ടിയത് കൊണ്ടായിരിക്കും അല്ലെ നമ്മൾ ചിലപ്പോ അങ്ങനെയൊക്കെ ആക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടം പോലെ ഞാൻ ഇത്രയും നേരം ഉപദേശം തന്നു അല്ലെ, 18-ാമത്തെ അധ്യായം എത്തി, എന്നിട്ടാണ് അർജുനൻ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ അത്രയും ഞാൻ പറഞ്ഞു തന്നു, എല്ലാ ഇതും പറഞ്ഞു, ഇനി ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ യുദ്ധം ചെയ്യൂ, ഇനി യുദ്ധം ചെയ്തില്ലേ നീ വഴി പഴച്ചു പോകും, നിനക്ക് ഇതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നീ യുദ്ധം ചെയ്യേണ്ടി വരും, ഇനി നീ നിനക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്തോളൂ അർജുന എന്ന് പറഞ്ഞ് വിട്ടില്ല അർജുനനെ. പിന്നെയും ഭഗവാൻ പറയാണ്, എനിക്ക് നീ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഏറ്റവും സീക്രട്ട് ആയിട്ടുള്ള ഈ ഒരു ജ്ഞാനം പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി നീ കേൾക്കൂ, ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ പറയും. നമ്മള് കുട്ടികളോട് പറയുന്ന കാര്യമാണ് ഇതെല്ലാം അല്ലെ. ശരിക്കും നമ്മള് എത്ര പറഞ്ഞാലും അവര് കേൾക്കാതിരിക്കുമ്പോൾ നമ്മൾ പറയാ ഇനി നീ എന്തോ ചെയ്യും, എന്നാലും നീ എന്റെ മോനായതുകൊണ്ട് അല്ലെങ്കിൽ എന്റെ മോളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീ പറഞ്ഞാ കേൾക്കും, ഇങ്ങനെ ചെയ്യും നമ്മൾ പിന്നെയും പറയില്ല. അതുപോലെ ഭഗവാൻ പറയാണ് ഇവിടെ, നീ എന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആണ്, എനിക്ക് പ്രിയപ്പെട്ട സുഹൃത്താണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. എന്താ പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ? മന്മനാഭവം മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അതാണ് നമ്മള് മക്കളോട് പറയുമ്പോഴും ഇങ്ങനെയാണ് പറയാ അല്ലെ, എനിക്ക് വളരെ പ്രിയപ്പെട്ടവനായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നീ ഇങ്ങനെ ചെയ്യൂന്ന് അല്ലെ. അപ്പൊ ഭഗവാൻ പറയാണ് എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിനക്ക് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അത്രയും പ്രിയപ്പെട്ടവനാണ് എനിക്ക് നീ. ഇനിയും ഭഗവാൻ പറയാണ്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ പറയാണ് എല്ലാ ധർമ്മങ്ങളും നീ ഉപേക്ഷിച്ച് നീ എന്നെ ആശ്രയിച്ചോളൂ, നിനക്ക് എന്ത് തെറ്റ് പറ്റിയാലും കുഴപ്പമില്ല അല്ലെ, നിന്നെ ഞാൻ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിച്ചു കൊള്ളാം. ഇത് ഭഗവാന് മാത്രം പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മള് പാരന്റ്സ് ഒക്കെ നമ്മൾ ചിലപ്പോ ഇങ്ങനെയൊക്കെ മക്കളോട് പറഞ്ഞു വന്നിരിക്കും, പക്ഷെ ഒരു പാരന്റ്സിനും മക്കളെ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തരാക്കാൻ സാധിക്കില്ല അല്ലെ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്, ആദിമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. ആ ഭഗവാനാണ് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നത്. ഭഗവാന് എങ്ങനെയാണോ നമ്മളൊരു അമ്മയ്ക്ക് കുട്ടിയോട് ഉണ്ടാകുന്ന ഒരു വാത്സല്യം, ആ വാത്സല്യമാണ് ശരിക്കും ഭഗവാന് നമ്മളോടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ഒരു ശ്ലോകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയുന്നത് പോലെയാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ ഇത് സർവധർമാൻ പരിത്യജ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാന് സാധിക്കും. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്ത് വന്നിട്ടുള്ള ഏതൊരു ജീവാത്മാവും, അത് അമ്മയാവട്ടെ അച്ഛനാവട്ടെ, അവർക്ക് ആർക്കും തന്നെ ഒരിക്കലും സ്വന്തം മക്കളെ ഒരു പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തരാക്കാൻ സാധിക്കില്ല. പക്ഷേ ഭഗവാൻ എല്ലാവരെയും മുക്തരാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ സത്യസന്ധമായിട്ട് പറയാണ്, ഭഗവാൻ കൃത്യമായിട്ട് പറയാണ്, എല്ലാം നിങ്ങൾ ഉപേക്ഷിച്ച് എന്നെ ആശ്രയിക്കൂ, ഞാൻ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കാം എന്ന്. ഇതം തേ നാ തപസ്കായ നാ ഭക്തായ കദാചന ന ചാശുശ്രൂഷവേ വാച്യം ന ച മാം യോപ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായി ഈ ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പൊ ഇനി ആർക്കാണ് ഈ ജ്ഞാനം ഉപദേശിക്കേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്ക് അല്ലെ, ഒരു പരിശുദ്ധി ഇല്ല അല്ലെ, നമ്മള് വ്രതമൊന്നും എടുക്കില്ല, നമ്മൾ ഏകാദശി വ്രതം എടുക്കില്ല, വൈഷ്ണവ പ്രകാരമുള്ള വ്രതങ്ങൾ എടുക്കില്ല,
പിന്നെ അതുപോലെ ഭക്തിയില്ല. ഭക്തിയില്ല പറഞ്ഞാൽ ഭക്തിയുത സേവനം ചെയ്യാൻ മനസ്സില്ലാത്തവരെയാണ് ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനമാണ്. ഭഗവാന് വേണ്ടി സേവനം ചെയ്യാന്നുള്ളതാണ് ഭക്തി. അതില്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയ ഉള്ളവർക്കും, അതായത് ഭഗവാന്റെ പൊസിഷനിൽ അസൂയ അല്ലെ, ഭഗവാൻ എല്ലായിടത്തും പറയുന്നു എന്നെ ആരാധിക്കൂ, എന്നെ ആരാധിക്കൂ, എന്നെ നമസ്കരിക്കൂ അല്ലെ. നമുക്കും ആഗ്രഹം എന്നെ എല്ലാവരും ആരാധിക്കണം, എന്നെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം, എന്നെ നമസ്കരിക്കണം എന്നാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്, ഭഗവാനോടൊരു അസൂയ ഉണ്ടാവും. അതായത് ഭഗവാൻ തന്നെ എന്തിനാണ് പറയുന്നത് എന്നുള്ളൊരു അസൂയ. അങ്ങനെയുള്ളവർക്കും നമ്മൾ ഈ രഹസ്യമായ ഭഗവത്ഗീത ജ്ഞാനം പറഞ്ഞു കൊടുക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത് ഭഗവാൻ. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വധിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശത്യ സംശയ. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾക്ക് സംശയം തോന്നും, ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്തിനാണ് ഭഗവാന്റെ ജ്ഞാനം ഉപദേശിക്കുന്നത്? അവർ ഓൾറെഡി ഭക്തന്മാരല്ലേ, അവർക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർ ആരാണെന്ന് നമുക്കറിയില്ല അല്ലെ. ഇതിലിപ്പോ ഓരോരുത്തരും നമ്മളിവിടെ കേൾക്കാൻ താല്പര്യത്തോട് കൂടിയിരിക്കുന്ന ഓരോ വ്യക്തികളും എന്താണ്, ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ താല്പര്യമുള്ളവരെ ഭഗവാൻ ഭക്തനായിട്ടാണ് കൂട്ടുന്നത്. അത് കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുള്ളൂ, അങ്ങനെയുള്ളവർക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഭഗവാനോട് അസൂയുള്ളവരാണെങ്കിൽ ഇടയിൽ ഇറങ്ങിപ്പോവും, അവർക്ക് ഇത് കണ്ടിന്യൂസ് കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോ ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ ആങ്ഷൈറ്റി, ആഗ്രഹമുള്ളത്. നമ്മൾ ഇത്രയും കാലം നമ്മളായിട്ട് ജീവിച്ചു, അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർമ്മയില്ല, മറന്നുപോയി, അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞു തരുമ്പോ അത് കേൾക്കാനുള്ള മനസ്സുള്ളവരെ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ ഏത് കാറ്റഗറിയിൽ ഭഗവാൻ ഉൾപ്പെടുത്തുന്നു? ഭഗവാന്റെ ഭക്തൻ എന്ന കാറ്റഗറിയിൽ ഭഗവാൻ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഭഗവാൻ എന്താണ് പ്രോമിസ് ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തിയുത സേവനം അല്ലെ, ആ വ്യക്തിക്ക് ശുദ്ധ ഭക്തിയുത സേവനം പ്രോമിസ് ചെയ്യാണ് ഭഗവാൻ. അവര് സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കും അവർക്ക്. അവസാനം അയാള് എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ അവർക്ക് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു വഴിയും തുറന്നു കിട്ടും. ഇതാണ് ഇസ്കോണിൽ ചെയ്യുന്നത്. അതായത് പ്രീച്ചിങ് ആണ് ഇസ്കോണിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറയുന്നത്. ഇസ്കോണിൽ വന്നു കഴിഞ്ഞാല് ഇസ്കോണിൽ വന്നിട്ടുള്ള ആരും പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ ശമ്പളം കൊടുത്തിട്ടല്ല പ്രീച്ചിങ് ചെയ്യുന്നത്. അവരൊക്കെ എന്താ ചെയ്യുന്നത്? സർവീസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് പ്രീച്ച് ചെയ്യാണ് ചില പ്രഭുപാദർ ഏറ്റവും കൂടുതൽ ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ലല്ലോ. കേൾക്കാൻ പറ്റത്തില്ലേ? ഇല്ല, മാതാജി കേൾക്കുന്നില്ല. ഒരു മിനിറ്റ്, അവിടെ മഴയാണ്. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ഡോർ അടച്ചിട്ട് വരാം. അപ്പൊ ചിലപ്പോ കേൾക്കാൻ പറ്റുന്നില്ല. ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പൊ ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, കേൾക്കാമോ? കേൾക്കാം. ഇവിടെ നല്ല മഴയാണ്. ഞാൻ ഡോർ മാതാജി. ഹരേ കൃഷ്ണ, കേൾക്കാമോ? കേൾക്കാം. ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഭഗവാൻ ശുദ്ധ ഭക്തിയുടെ സേവനം പ്രോമിസ് ചെയ്യാണ്. ഈ കാര്യം തന്നെയാണ് ഇസ്കോണില് ചില പ്രഭുപാദരും നമുക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻ. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്നാണ് പറയുന്നത്. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയ കൃത്തമഃ ഭവിതാന ച മേ തസ്മാത് അന്യഃ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നയാൾ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടവനാണ്. അത്രയും പ്രിയപ്പെട്ടവനായിട്ട് മറ്റാരും ഇല്ലെന്ന് ഭഗവാൻ പറയുന്നു. അദ്യേഷ്യതേ ച യ ഇമം ധർമ്മ്യം സംവാദമാവയോഹോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഃ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ നമ്മൾ ഓരോരുത്തരും അല്ലെ ഭഗവാനെ കുറിച്ചുള്ള ഈ ഒരു ജ്ഞാനം അർജുനന് പറഞ്ഞു കൊടുക്കുന്ന ഈ ഭഗവത്ഗീത ജ്ഞാനം അല്ലെ, ഇത് പഠിക്കുന്നവര്, ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ഭഗവത്ഗീത പഠിക്കുന്ന വ്യക്തിയും ഭഗവാന്റെ ഭക്തന്മാരായി മാറുകയാണ് ചെയ്യുന്നത്. അവരെങ്ങനെയാണ് ഭഗവാനെ സേവനം ചെയ്യുന്നത്? ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നു. ശ്രദ്ധാവാനനസൂയശ്ച ശൃണുയാദപി യോ നരഃ സോപി മുക്തഃ ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം.
അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകത്തിൽ എത്തും. അതായത് ഈ ഒരു ഭഗവത്ഗീതാ ജ്ഞാനം പഠിച്ചത് കൊണ്ട് മാത്രം, ഒരു ജ്ഞാനം വേറെ ഒന്നും നമ്മൾ ചെയ്തില്ലെങ്കിൽ പോലും അത് എങ്ങനെ പഠിക്കണം എന്നാണ്? അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടി, അല്ലെ, വിശ്വാസത്തോടു കൂടി ഇത് ശ്രദ്ധിക്കുന്നവർ, അതായത് ഈ ഒരു ഭഗവത്ഗീതാ ജ്ഞാനം ഭഗവാനോട് അസൂയ ഇല്ലാതെ ഭഗവാൻ വിശ്വാസത്തോടു കൂടി പഠിക്കുന്ന ഒരു വ്യക്തി എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും എന്നാണ് പറയുന്നത്. അപ്പോ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? പുണ്യാത്മാക്കളുടെ കൂടെ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം, അല്ലെ. എന്തായാലും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്ക് ഭഗവത്ഗീത പഠിച്ചതുകൊണ്ട് മാത്രം തന്നെ കിട്ടുന്നതായിരിക്കും. കച്ചിദേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസാ കച്ചിദജ്ഞാന സമ്മോഹഃ പ്രാണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ അർജുനോട് ചോദിക്കുവാണ്, നീ ഒക്കെ കേട്ട് കഴിഞ്ഞില്ലേ? എന്താണ് നിന്റെ വ്യാമോഹമൊക്കെ മാറിയോ എന്ന് ഭഗവാൻ അർജുനോട് ചോദിക്കുന്നു. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധാ തത്പ്രസാദാന്മയാച്യുതാ സ്ഥിതോസ്മി ഗതസന്ദേഹഃ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. കരിഷ്യേ വചനം തവ എന്നാണ് അർജുനൻ പറയുന്നത്, അല്ലെ. ഭഗവാൻ എന്ത് ആജ്ഞാപിക്കുന്നോ അത് ചെയ്യാൻ ഞാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. എന്റെ എല്ലാ വ്യാമോഹവും തീർന്നു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോ ഇനി എനിക്കൊരു ഡൗട്ട്സും ഇല്ല, എല്ലാം ഞാൻ ക്ലിയർ ആക്കി, എനിക്ക് യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറായിട്ടുണ്ടെന്ന് അർജുനൻ പറയുകയാണ് അവിടുന്ന്. ഇനി സഞ്ജയ ഉവാച, അല്ലെ, സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്. ഇതൊക്കെ ഭഗവാനും അർജുനനും തമ്മിലുള്ള ഈ സംഭാഷണമൊക്കെ കേട്ട് കഴിഞ്ഞു. ഭഗവത്ഗീത കഴിയാണല്ലേ. അപ്പൊ അവിടുന്ന് ധൃതരാഷ്ട്രോട് സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമമശ്രൗഷം അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. അപ്പോ സഞ്ജയൻ പറയാണ്, ഇത്രയും നേരവും സഞ്ജയൻ അർജുനന്റെയും ഭഗവാന്റെയും സംഭാഷണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ് ഇവിടെ ഇങ്ങനെ റണ്ണിങ് കമന്ററി ആണ് കൊടുക്കുന്നത്, ലൈവ് റണ്ണിങ് കമന്ററി ആണ് ആര് കൊടുക്കുന്നത് ഇവിടെ? സഞ്ജയൻ കൊടുക്കുന്നത് ധൃതരാഷ്ട്രക്ക്. ഇതൊക്കെ കേട്ടിട്ടും ധൃതരാഷ്ട്രയുടെ ഉള്ളിൽ ഒന്നും ഒരു വ്യത്യാസം ഇല്ലെങ്കിലും സഞ്ജയൻ പറയാണ്, എനിക്ക് കോൾമയിർ കൊള്ളിക്കുന്നു, അല്ലെ, രോമാഞ്ചം ഉണ്ടാകുന്നു എനിക്ക്. അത്രയും അത്ഭുതകരമായ ഈ സന്ദേശം ഭഗവാനും അർജുനൻ, കൃഷ്ണാർജുനന്മാർ തമ്മിലാണ് ഈ സംഭാഷണം കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് രോമാഞ്ചം ഉണ്ടാകുന്നു, കോൾമയിർ കൊള്ളുന്നു എന്നാണ് സഞ്ജയൻ പറയുന്നത്. വ്യാസപ്രസാദാശ്രുതവാൻ ഏതദ്ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാൻ സാക്ഷാത് കഥയത സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഒരു ആധ്യാത്മിക ആചാര്യനെ ആശ്രയിക്കുമ്പോൾ, അല്ലെങ്കിൽ ആധ്യാത്മിക ആചാര്യന്റെ കീഴിൽ നമ്മൾ ശിഷ്യപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാരുണ്യമാണിത്. നമുക്ക് ഭഗവാൻ അർജുനന് കൊടുത്തിരിക്കുന്ന ആ ഒരു ജ്ഞാനം നേരിട്ട് ഭഗവാനിൽ നിന്ന് കേൾക്കുന്ന പോലെ, അതായത് ആ ഒരു അനുഗ്രഹം വ്യാസന്റെ അനുഗ്രഹത്താലാണ് എനിക്ക് കിട്ടിയതെന്ന് ഇവിടെ സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്രോട്. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണൻ അങ്ങനെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെ. യോഗേശ്വരനായ കൃഷ്ണൻ അർജുനന് രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിച്ചത് വ്യാസദേവൻ, അതെ, ഗുരുവായിട്ടുള്ള വ്യാസദേവന്റെ അനുഗ്രഹത്താൽ നേരിട്ട് കേൾക്കാൻ എനിക്ക് സാധിച്ചു എന്ന് സഞ്ജയൻ പറയുന്നു. രാജൻ സംസ്മൃത്യ സംവാദമിമദ്ഭുതം കേശവാർജുനയോ പുണ്യം ശിഷ്യാമി ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പോ വീണ്ടും വീണ്ടും കോൾമേർ കൊള്ളിക്കുന്നു. ഈ ഒരു സംവാദം കേട്ട് കഴിഞ്ഞിട്ട് വളരെ ആനന്ദ പുളകിതനായി മാറുകയാണ് സഞ്ജയൻ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീവിജയോ ഭൂതിർ ധ്രുവാണീതിർമതിർമമ. ഹരേ കൃഷ്ണ മാതാജി. 77 വായിച്ചില്ലല്ലോ. ഏതാണ് 77 77? വായിച്ചില്ലല്ലോ.
അല്ല ശരി. തത്യ സംസ്മൃത്യ സംസ്മൃത്യ രൂപമത്യദ്ഭുതം ഹരേः വിസ്മയോ മേ മഹാൻ രാജൻ ദൃശ്യാമി ച പുനഃ പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പോ ഇവിടെ സഞ്ജയൻ പറയാണ് ഭഗവാന്റെ രൂപം, ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. അപ്പൊ ഭഗവാന്റെ ഏത് രൂപമാണ് ഇവിടെ ഓർക്കുന്നത്? ദ്വിഭുജ രൂപത്തിലാണ് സന്തോഷം വർദ്ധിക്കുക അല്ലെ. ഭഗവാന്റെ വിശ്വരൂപമാണ് സഞ്ജയൻ ഓർക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഭയമാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ ഭഗവാന്റെ ദ്വിഭുജ രൂപം അല്ല, ഇവിടെ വിശ്വരൂപം തന്നെയാണ് പറയുന്നത്. അർജുനൻ ദർശിച്ച വിശ്വരൂപം വ്യാസന്റെ പ്രസാദത്താൽ സഞ്ജയനും പ്രത്യക്ഷമായിരുന്നു എന്നിവിടെ വ്യക്തമാണ്. കൃഷ്ണൻ ഈ രൂപം മുമ്പ് ഒരിക്കലും പ്രദർശിപ്പിച്ചിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അർജുനന് വേണ്ടി മാത്രം കാണിച്ചതാണെങ്കിലും കൃഷ്ണന്റെ വിശ്വരൂപം അതേസമയം മറ്റു ചില ഭക്തജനങ്ങൾക്കും കാണാൻ സാധിച്ചിരുന്നു. അവരിൽ ഒരാളാണ് വ്യാസൻ. മഹാഭക്തനായ അദ്ദേഹം കൃഷ്ണന്റെ മറ്റൊരു ശക്തിമത്തായ അവതാരവുമാണ്. സഞ്ജയൻ കണ്ടതും വീണ്ടും വീണ്ടും ഓർമ്മിച്ച് ആനന്ദം കൊള്ളുന്നതുമായ വിശ്വരൂപം തനിക്കും ദൃശ്യമായിരുന്നുവെന്ന് തന്റെ ആ ശിഷ്യനെ വ്യാസൻ അറിയിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നത് വിശ്വരൂപം തന്നെയാണ്. അങ്ങനെയുള്ള വിശ്വരൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, സന്തോഷം ഉണ്ടാകുന്നു എന്ന് സഞ്ജയൻ പറയുന്നു ധൃതരാഷ്ട്രവും. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇപ്പോ യോഗേശ്വരനായ കൃഷ്ണൻ എവിടെയാണോ ഉള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെ വിജയമുണ്ടെന്ന് നമ്മൾ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പാണ് ഈ ഡിക്ലറേഷൻ ആര് ചെയ്യുന്നത്? സഞ്ജയൻ ചെയ്യുന്നത് അല്ലെ. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പാണ് അർജുനനും ഭഗവാനും ചേർന്നുള്ള ഈ ഒരു സംഭാഷണം, ഭഗവത്ഗീത സംഭാഷണം ഉണ്ടാവുന്നത്. അപ്പൊ ആ സംഭാഷണത്തിന്റെ അവസാനം അർജുനൻ, വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ ഭഗവാന്റെ ആജ്ഞപ്രകാരം ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് ദൃഢനിശ്ചയത്തോടു കൂടി പറയുന്ന അർജുനൻ. ആ അർജുനന്റെ കോൺഫിഡൻസും ആർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്? സഞ്ജയന് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ നിശ്ചയം അർജുനന്, അതുപോലെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് എല്ലാ വില്ലാളി വീരന്മാരും ചതഞ്ഞറിഞ്ഞു പോകുന്നതും ആര് കണ്ടിട്ടുണ്ട്? സഞ്ജയൻ കണ്ടിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ വിശ്വരൂപം മുഴുവനും ദർശിച്ച ആളാണ് ആര്? സഞ്ജയൻ. അപ്പൊ അദ്ദേഹത്തിന് അറിയാം എല്ലാവരും മരിക്കാൻ പോവുകയാണ് ഇവിടെ എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ ഇത്രയും ഭംഗിയായി പറഞ്ഞു കൊടുത്തിട്ടും ധൃതരാഷ്ട്രക്ക് അതൊന്നും മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ സാധിച്ചിട്ടില്ലെങ്കിലും സഞ്ജയൻ പറയാണ്, എവിടെയാണോ യോഗേശ്വരനായ ഭഗവാൻ ഉള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെ ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉണ്ട്. അതായത് നീതിയും അവിടെയാണ്, അവരുടെ കൂടെയാണുള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഇവിടെ സഞ്ജയൻ. പർപ്പോട്ട് കുറച്ച് വലിയ പർപ്പോട്ടാണ്, എല്ലാവരും വീട്ടിലിരുന്ന് വായിക്കണം. ഞാനതൊന്നും വായിച്ചിട്ടില്ല, സമയം അയക്കുന്നു. വാഞ്ചാകൽപത രൂപേച്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा। सर्व श्री कृष्ण।